നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം. 1 2 3 4. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. മസാല പൂത്തലെന്നാൻ ദർശൻ പഠിക്കാൻ. മസാല പൂത്തലെന്നാൻ ദർശൻ പഠിക്കാൻ. വിനാനടി വിനാനടി പത്തുഞ്ചക്കാവേ. വിനാനടി വിനാനടി പത്തുഞ്ചക്കാവേ. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം